Praise the Lord. Could you please turn with me to the book of Galatians, chapter 4, verses 4 to 7. Galatia Lehenam, Nala Mathiayam, Nala Mudal, Eruvariola Walking Alnukuaik. And the book of Galatians, chapter 4, verses 4 to 7. Starting from 5:30 this morning, I feel the presence of God in a very special way. In our prayer meeting, David specifically said we need to pray for the touch of the Holy Spirit in this worship service. Praise the Lord. രാവിലെ സമയം മുതലേ ആ പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യത്തിലെ ശക്തമായി വ്യാപരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രൈസ് ദ ലോർഡ്. വി ഹേഡ് ദ ബൈബിൾ സ്റ്റഡി ദിസ് മോർണിംഗ്. ദ സെയിം സബ്ജക്ട്, വി നീഡ് ടു സീ ദ ഹോളിനെസ് ദ ബ്യൂട്ടി ഓഫ് അവർ ലോർഡ് ഇൻ അവർ വർഷിപ്പ് സർവീസ്. ആൻഡ് അഗെയിൻ വി ഹേഡ് ഫ്രം ദ സാം റീഡിംഗ്, അവർ ഗാഡ്സ് ഹാൻഡ് ഈസ് എ ഹെൽപ്പിംഗ് ഹാൻഡ്, അനോയിന്റിംഗ് ഹാൻഡ്, എൻകറേജിംഗ് ഹാൻഡ് ആൻഡ് ഡയറക്ടിംഗ് ഹാൻഡ്. പ്രൈസ് ദ ലോർഡ്. I'm going to talk to you about God's time. ദൈവത്തിന്റെ സമയം, അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. Praise the Lord. I know that this is the time of Christmas. I know that some of you are ready for the Christmas drama or cinema or whatever it is. And my boss asked me, you know, I heard that in your church there is a big drama is going this Saturday. My boss asked me. I asked him, how you know that? Yeah, I know that your church is a big church, a lot of dramas there. He's an Englishman. Praise the Lord. You know, you might see that some of their faces, you can see that. And you know, I'm not going to give you a Christmas message. Last year, Reverend Jacob Cherian gave us a great Christmas message. Still, Uncle, I'm remembering that message. I'm hoping that this year also you will give a Christmas message. Praise the Lord. Hallelujah. But Holy Spirit is really touching me, a specific subject. I'm not giving the title, but if I give the title of this message, the title is Fullness of Time. Fullness of Time. മലയാളത്തിൽ വളരെ ശക്തമായ ഒരു പദപ്രയോഗമുണ്ട്, കാലസമ്പൂർണത വന്നപ്പോൾ. Praise the Lord. I'm going to speak in Manglish. You know that Manglish, right? Praise the Lord. And you can see that the main points in the screen, the fullness of time is the subject, the title of my message today. Praise the Lord. When I was young, you know, the pastors talking about this subject, I was thinking that the Kala Sambhuna, the fullness of time, I thought that that's the end time or the end age. കർത്താവ് വന്ന് സഭയെ കൊണ്ടുപോയി ഈ ഭൂമിയെ മുഴുവൻ കരിച്ച് പുതിയ യെരുശലേമിനെ തരുന്ന ആ സമയത്തെ കുറിച്ചാണ് പറയുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. ബട്ട് ദൈവം എന്നെ പഠിപ്പിച്ചത് ഈ വാക്യം, വി ഓൾറെഡി റെഡ് ദാറ്റ് ഇൻ ഗലേഷ്യൻസ് ചാപ്റ്റർ 4:4-7, ഇറ്റ്സ് ക്ലിയർലി സേസ് ദാറ്റ് വാട്ട് ഈസ് ദ പർട്ടിക്കുലർ തിങ് ഹാപ്പൻ ഇൻ ദാറ്റ് എൻഡ് ടൈം, ഇൻ അദർ വേർഡ്സ് ഇൻ ദി ഫുൾനെസ് ഓഫ് ടൈം. ആ കാലസമ്പൂർണതയിൽ എന്താണ് സംഭവിച്ചത് എന്ന് അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പ്രൈസ് ദി ലോർഡ്. എന്താണ് സംഭവിച്ചത്? ദ ഫുൾനെസ് ഓഫ് ഗോഡ്സ് ടൈം. ഗോഡ് സെൻഡ് ഹിസ് സൺ. ദൈവം തൻ്റെ പുത്രനെ കാലസമ്പൂർണത വന്നപ്പോൾ ഈ ഭൂമിയിലേക്ക് അയച്ചു. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ ഫുൾനെസ് ഓഫ് ടൈം മീൻസ് the time of Jesus' birth. When Jesus born in this world as a child of a man, oru manushaputranai janichathu devathinte kalakanakil kalasampoornathe athava the fullness of time kalasampoornathe vannappozhane. Praise the Lord. In Galatians chapter 4 verses 4, you can read that like this. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. പ്രൈസ് ദി ലോർഡ്. ബട്ട് വെൻ
the fullness of time had come. God sent his son, born of a woman, born under the law, to redeem those under the law, that we might receive adoption to sonship. Praise the Lord. വളരെ വ്യക്തമായി വേദശാസ്ത്രത്തിലെ ചില കാതലായ സത്യങ്ങൾ, കാലസമ്പൂർണത അഥവാ ഫുൾനെസ് ഓഫ് ടൈം എന്നുള്ള പദത്താൽ ദൈവവചനത്തിൽ കൂടി ഇവിടെ വിവക്ഷിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. പ്രൈസ് ദ ലോർഡ്. ഇഫ് യു റീഡ് ദ ഹോൾ ബൈബിൾ ഫ്രം ജെനിസിസ് ടു റെവലേഷൻ, യു ക്യാൻ സീ ദാറ്റ് സെവറൽ കിങ്ഡം വാസ് റൂൾഡ് ഓവർ ദ വേൾഡ്. ഓൾ ദോസ് കിങ്ഡംസ്, ആ രാജ്യങ്ങളും രാജാക്കന്മാരും എല്ലാം, ദ ബൈബിൾ വേഴ്സസ് ഓൾ ദ കിങ്ഡം എഗനസ്റ്റ് ദ പീപ്പിൾ ഓഫ് ഇസ്രായേൽ, ഇസ്രായേൽ ജാതിയോടുള്ള ബന്ധത്തിലാണ് ആ രാജ്യങ്ങളൊക്കെ എഴുന്നേറ്റ് വരുവാനിടയായി തീർന്നത്. മെയിൻലി ദ ഹോൾ ഹിസ്റ്ററി ഓഫ് ബൈബിൾ ടോക്ക് അബൌട്ട് 9 ഡിഫറെന്റ് കിങ്ഡംസ്. So many other kingdoms, I am talking about the main kingdoms. Edha pradhanamaya 9 rajyathangale kuriche vedapustakam ulpatti mudal velippadu pustakam vareyulla pustakangal padipikkunnunde. Adine adhe koodade aneka rajakkanmarum rajyathangalum bhoomiyil bharichathayittu kaanuvendu kadiyum. Ennal pradhanamayi israelinulla bandhathilulla 9 kingdangale kurichaane വേദപുസ്തകം പഠിപ്പിക്കുന്നത്. നമ്പർ 1, ദ കിങ്ഡം ഓഫ് ഈജിപ്റ്റ്. നമുക്കറിയാം ഇസ്രായേൽ ജനത്തെ പ്രൈസ് ദ ലോർഡ് പീഡിപ്പിച്ച ഒരു ഭരണകൂടമായിരുന്നു ഈജിപ്ഷ്യൻ ഭരണകൂടം, മിസ്രമിയ ഭരണകൂടം, ദ കിങ്ഡം ഓഫ് ഈജിപ്റ്റ്. ഐ എം നോട്ട് ഗോയിങ് ടു എക്സ്പ്ലെയിൻ എവറിഥിങ്, സോ ജസ്റ്റ് ഐ വാണ്ട് ടു എക്സ്പ്ലെയിൻ വൺ കിങ്ഡം. സോ ഐ ജസ്റ്റ് വാണ്ട് ടു മെൻഷൻ ഓൾ അദർ കിങ്ഡംസ്. ദ നമ്പർ 1 ഈസ് ദ കിങ്ഡം ഓഫ് ഈജിപ്റ്റ്. Then you can see that in the book of Exodus, purappadu pustakathil adu aa rajyathathe kuriche parayuvanayittu namukku kaanuvanu kadiyum. The second one is the kingdom of Assyria. Rajakkanmarude pustakathil Ashur rajakkanmare Israel janathine ediriyayi uyarnu vannathayittu kaanuvanu kadiyum. The third kingdom was Babylonian kingdom. Praise the Lord. Babylonia rajyathvam Israelin ediraayittu bharichu. When we read the book of Daniel's pustakam 2nd adhyayam nam vaayikkumbol Nebuchadnezzar rajaavu oru swapnam kandu, aarkkum athu vivarippanayittu kazhinjilla. Daniel athine vivarichu artham paranjathayittu Daniel's pustakam 2nd adhyayathil unde, aa bhagathekku njan vishadheekkunnilla. Athil aa bimbathe vivarikkumbol kaanunnathu ആ ബിംബത്തിന്റെ തല, അതിന്റെ കൈകൾ, അതിന്റെ ഉടല്, അതിന്റെ കാലുകള്, അതിന്റെ കാൽവിരലുകളെ, അങ്ങനെ ഓരോ രാജ്യത്വങ്ങളെ കുറിച്ചാണ് വിവരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തെ രാജ്യത്വം ബാബിലോണിയൻ കിങ്ഡം ആയിരുന്നു, ബാബിലോൺ സാമ്രാജ്യമായിരുന്നു. ദ ഫസ്റ്റ് വൺ വാസ് ദ കിങ്ഡം ഓഫ് ബാബിലോൺ. നമുക്കറിയാം ബാബിലോൺ സാമ്രാജ്യത്തിലെ ശക്തനായ രാജാവ് ദ കിങ് നെബുക്കനേസർ ആയിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. Then Evil-Merodach, then after that Belshazzar. ഈ മൂന്ന് പ്രധാന രാജാക്കന്മാർ ബാബിലോണിയ സാമ്രാജ്യത്തെ ഭരിക്കുവാനിടയായി തീർന്നു. That's we can see that in BC 616 to BC 564. അത് പല സോഴ്സുകളിൽ നമുക്ക് പല കണക്കുകൾ കാണാം. ഇത് ഞാൻ ഒരു സോഴ്സിൽ നിന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ട് ഞാൻ എടുക്കുന്ന സോഴ്സ്, പ്രൈസ് ദ ലോർഡ്, അത് ഡേക്സിന്റെ ബൈബിൾ കമന്ററിയിൽ നിന്നോ ജോസിഫസിൽ നിന്നുള്ള വിവരങ്ങളാണ് ഞാൻ പറയുന്നത്. യു മേ ഗെറ്റ് സം അതർ ഫിഗേഴ്സ്. എനിവേ, അപ്രോക്സിമേറ്റ്ലി ദാറ്റ് ടൈം ഫ്രെയിം. ദെൻ അടുത്തതായിട്ട് വന്ന രാജ്യത്വങ്ങൾ മേദ്യ പാർശ്യ രാജ്യത്വങ്ങളായിരുന്നു, മെഡോ പേർഷ്യൻ കിങ്ഡം. പ്രൈസ് ദ ലോർഡ്. അതില് അനേക രാജാക്കന്മാർ രാജ്യം ഭരിച്ചിരുന്നു. സൈറസ് മുതൽ ഡാരിയസ് വരെയുള്ള രാജാക്കന്മാര് മെഡോ പേർഷ്യൻ കിങ്ഡം ഭരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രൈസ് ദ ലോർഡ്. യു ക്യാൻ സീ ദാറ്റ് ഇൻ ബി സി 552 ബി സി 486 മേദ്യ പാർഷ്യ രാജ്യത്വങ്ങൾ ഇസ്രായേലിനെ വാഴുവാനായിട്ട് ഇടയായി തീർന്നു. മൂന്നാമത് വന്ന ആ ബിംബത്തോടുള്ള ബന്ധത്തിൽ മൂന്നാമത് വന്ന രാജ്യത്വം ഗ്രീക്ക് രാജ്യത്വമാണ്. പ്രൈസ് ദ ലോർഡ്. ഗ്രീക്ക് രാജ്യത്വത്തെ കുറിച്ച്
ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിൽ വരുന്നത് ദ ഗ്രേറ്റ് അലക്സാണ്ടർ ദ ഗ്രേറ്റ്. അലക്സാണ്ടർ എന്നുള്ള പേര് തന്നെ ഗ്രേറ്റ് ആണ്. പ്രൈസ് ദ ലോർഡ്. അലക്സാണ്ടർ ദ ഗ്രേറ്റ് അദ്ദേഹമാണ് ഗ്രീക്ക് സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ രാജാവ്. അധികം വർഷമൊന്നും ഭരിച്ചില്ല, ചുരുങ്ങിയ വർഷം കൊണ്ട് അദ്ദേഹം ഭൂമിയുടെ ഏതാണ്ട് ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും പിടിച്ചടക്കി. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞെന്നാ പറയുന്നത്, മഹാസമുദ്രത്തെ നോക്കിയിട്ട് ഹേ മഹാസമുദ്രമേ, നീയും ഒരു കരയായിരുന്നെങ്കിൽ നിന്നെ ഞാൻ പിടിച്ചടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഇന്ത്യയുടെ ഒരു ഭാഗം മുതൽ ലോകത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും അലക്സാണ്ടർ പിടിച്ചടക്കി. അൺഫോർച്ചുനേറ്റ്ലി ഹി ഡൈഡ് അറ്റ് ദി ഏജ് ഓഫ് 32. ഒരു ചെറിയ ഫ്ലൂ അടിച്ച് അദ്ദേഹം മരിച്ചുവാനിടയായി തീർന്നു. അടുത്തു വന്ന രാജ്യത്വമാണ് റോമൻ കിങ്ഡം. റോമാ സാമ്രാജ്യമാണ് അടുത്തതായിട്ട് ഇസ്രായേലിനെ ഭരിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. നമ്മൾ മറന്നുപോകരുത്, നമ്മുടെ സബ്ജക്റ്റ് ദ ഫുൾനെസ് ഓഫ് ടൈം. ദൈവത്തിന്റെ സമയമായപ്പോൾ ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. റോമാ സാമ്രാജ്യത്തെ കുറിച്ചാണ് ഞാൻ വിവരിക്കുവാനായിട്ട് പോകുന്നത്, അതുകൊണ്ട് അത് ഞാൻ പിന്നീട് അതിലേക്ക് കടന്നു വരുന്നതായിരിക്കും. അതിനുശേഷം ഈ ബിംബത്തിന്റെ അവസാന ഭാഗങ്ങൾ ഒരു ബൈബിൾ സ്റ്റഡിയിൽ പറയേണ്ടതാണ്, എങ്കിലും അതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്ത് കിടക്കുന്നില്ല. ബിംബത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ അതെ ഇരുമ്പും കളിമണ്ണും ചേർന്ന് ക്ലേ ആൻഡ് അയൺ ചേർന്ന് ഉണ്ടാക്കിയതായ വിഗ്രഹത്തിന്റെ കാൽ വിരലുകളെ കുറിച്ചാണ് അത് പഠിപ്പിക്കുന്നത്. രണ്ട് ചേരാത്ത വസ്തുക്കൾ, ക്ലേ ആൻഡ് അയൺ, നെവർ ജോയിൻ ടുഗദർ, ആ രണ്ട് ചേരാത്ത വസ്തുക്കളെ ഒന്നിച്ച് ചേർത്ത് ഭരിക്കുന്ന ഒരു രാജ്യത്വമാണ് റോമൻ സാമ്രാജ്യത്തിന് ശേഷം വരുന്നത്. ആ സമയത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇറ്റ്സ് കോൾഡ് ഡെമോക്രസി. ഇറ്റ്സ് കോൾഡ് ഡെമോക്രസി. നമുക്കറിയാം പ്രൈസ് ലോകത്തിൽ ഇന്ന് രാജവാഴ്ച ഇല്ല. അവിടെ ഇവിടെയൊക്കെ ചില ഏകാധിപത്യ വാഴ്ചകൾ ഉണ്ടെങ്കിൽ രാജവാഴ്ചകളില്ല, അത് അവസാനിച്ചു പോയി. ഇന്ന് ഡെമോക്രാറ്റിക് വേൾഡിലാണ് നാം ജീവിക്കുന്നത്. ഒട്ടും ചേരാത്തവർ കസേരയ്ക്ക് വേണ്ടി ഒന്നിച്ചു ചേരുക, അത് പെന്തിക്കോസിലും അങ്ങനെയാ. ഒട്ടും ചേരാത്തവർ കസേരയ്ക്ക് വേണ്ടി ഒന്നിച്ചു ചേരുക. പ്രൈസ് ദ ലോർഡ്. ഐ വാസ് ഇൻ ദ ഹൈസ്കൂൾ ക്ലാസ്സസ്, ഐ ലേൺഡ് ദാറ്റ് അമേരിക്ക ഈസ് എ കാപ്പിറ്റലിസ്റ്റിക് കൺട്രി. ഐ തോട്ട് ദാറ്റ് ഇറ്റ്സ് എ കാപ്പിറ്റലിസ്റ്റിക് കൺട്രി, ബട്ട് നോ മോർ, ഇറ്റ്സ് എ സോഷ്യലിസ്റ്റിക് കൺട്രി ഓർ ഡെമോക്രാറ്റിക് കൺട്രി. Different people join, never join together, come to the chair for ruling. Praise the Lord. I don't know what's going to happen next year. അതുപോലെ ഭിന്നമായ അതെ അഭിപ്രായമുള്ളവർ ഒന്നിച്ച് ചേർന്ന് ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഡെമോക്രാറ്റിക് വേൾഡിലേക്കാണ് നാം വന്നിരിക്കുന്നത്. അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ആ ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൈതൊടാത്ത ഒരു കല്ല് പറിഞ്ഞു വന്ന് ഈ ബിംബത്തെ അടിച്ച് തകർത്ത് അതിനെ പൊടിയാക്കും. കൈതൊടാത്ത കല്ല് മറ്റാരുമല്ല, ഹല്ലേലൂയ, നമ്മുടെ കർത്താവായ യേശുവാണ് കൈതൊടാത്ത ഒരു കല്ലായിട്ട് പറഞ്ഞു വന്ന് ഈ സാമ്രാജ്യങ്ങളെല്ലാം തകർത്ത് അവൻ തന്റെ നിത്യ സാമ്രാജ്യം സ്ഥാപിക്കും. ആ സാമ്രാജ്യത്തിന് വേണ്ടിയാണ് ഞാനും നിങ്ങളും കാത്തിരിക്കുന്നത്. ആ സാമ്രാജ്യത്തിലെ പ്രജകളാണ് ഞാനും നിങ്ങൾ ഓരോരുത്തരും. Praise the Lord. Hallelujah. Stotram. Daniel parayana rajavu nokikondirikkumbo. Praise the Lord. Kai thodathu oru kallu porinju vanne ee vigrahathe tachudache adine podiyaaki ഹല്ലേലൂയ ഒരു രാജ്യത്തെ സ്ഥാപിക്കും. അത് മറ്റാരുമല്ല, ഹല്ലേലൂയ, നീതിയോടെ രാജ്യം ഭരിക്കുവാൻ പോകുന്ന, സമാധാനത്തോടെ രാജ്യം ഭരിക്കുവാൻ പോകുന്ന, പ്രൈസ്തല ശാന്തിയും സമാധാനവും ലോകത്തിന് പ്രദാനം ചെയ്യുന്ന, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നയച്ചു പോകുന്ന നരളി ചെയ്ത യേശുവിന്റെ ഭരണകൂടമായിരിക്കും അവസാനമായി ലോകത്തിൽ വരുന്നത്. പ്രൈസ്തല ഇടയ്ക്ക് ഒരു രാജ്യത്വം കൂടെ വരും, ഇൻ എ ഷോർട്ട് ടൈം. അതിന്റെ പേരാണ് ദ കിങ്ഡം ഓഫ് ആന്റി ക്രൈസ്റ്റ്. അന്തിക്രിസ്തുവിന്റെ ഒരു ഭരണം കൂടെ ഇവിടെ വരും. ദൈവസഭ ഇവിടെ നിന്ന് എടുക്കപ്പെടുന്നതിന് ശേഷം അന്തിക്രിസ്തു ഭൂമിയെ ഭരിക്കും. പ്രൈസ് ദ ലോർഡ്. ഇത്രയും 9 ഭരണകൂടങ്ങളെ കുറിച്ചാണ് വേദപുസ്തകം വിവക്ഷിക്കുന്നത്. പ്രൈസ് ദ ലോർഡ്. ഇനിയും അതിലെ ഏറ്റവും ശക്തമായ ഒരു ഭരണകൂടമായ റോമാ സാമ്രാജ്യത്തെ കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കാം. ഞാൻ ഐ പുട്ട് സംതിങ് ഇൻ ദ സ്ലൈഡ്, യു ക്യാൻ സീ ദാറ്റ് വൺ അഗൈൻ. The time frame and everything, I got some sources. Maybe you can see some other sources is a little bit different. Forgive me. Praise the Lord. You can follow whatever way you want.
പ്രൈസ് ദ ലോർഡ്. എനിവേ, റോമ സാമ്രാജ്യം വളരെ ശക്തമായി അറിയപ്പെട്ട ഒരു സാമ്രാജ്യമായിരുന്നു. ആ സാമ്രാജ്യത്തിന്റെ സമയത്താണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ജനിച്ചത് എന്ന് തിരുവചനത്തിൽ കാണുന്നു. നമുക്ക് ഒരു വേദഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ലൂക്കോസ് സുവിശേഷം 2:1, അതിന്റെ 1 വാക്യം ഒന്ന് വായിച്ചാട്ടെ. Somebody can read it in English. റോമ സാമ്രാജ്യത്തിലെ ശക്തനായ രാജാക്കന്മാർ പലരുണ്ടായിരുന്നു. എല്ലാവരെയും കുറിച്ച് ഞാൻ വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വിഷയത്തെ പരാമർശിക്കുന്ന 2 മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഐ വാണ്ട് ടു ടച്ച് ഓൺലി 2 who was ruled over the kingdom of Rome. Praise the Lord. So many other kings, you know. Roma samrajyathile ethu shaktanaya oru bharanadhikari ayirunnu Julius Caesar inde jeevitha kaalam. He was born in BC 100 enikku kittiya source nalla kaariya parayunnu ketto. Praise the Lord. BC 100 aandilane ജൂലിയസ് സീസർ ജനിച്ചത്. അദ്ദേഹം മരിച്ചത് BC 43 ആണ് അദ്ദേഹം മരിക്കുന്നത്. ഹി വാസ് അസാസിനേറ്റഡ് ഇൻ BC 43. ജൂലിയസ് സീസർ വളരെ ശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം പഠിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായൊരു പഠിപ്പീര് ഇതായിരുന്നു. ഐ ആം ഗാഡ്, ഞാൻ ദൈവമാണെന്ന് പഠിപ്പിച്ചയാളായിരുന്നു ജൂലിയസ് സീസർ. Forget about all the stories behind his kingdom. This was his master plan. He taught the people, I am God. ഞാൻ ദൈവമാണ് എന്ന് പഠിപ്പിച്ച ശക്തനായ റോമയിലെ ഭരണാധികാരിയായിരുന്നു ജൂലിയസ് സീസർ. അദ്ദേഹത്തിന്റെ അനന്തര അവകാശിയായി വന്നത് നമ്മൾ ഇന്ന് വായിച്ച ലൂക്കോസ് സുവിശേഷം 2:1 വായിച്ച ഔഗസ്ത്യോസ് കൈസർ, ഔഗസ്റ്റസ് സീസർ എന്ന് പറയുന്ന ആളാണ് അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായി വന്നത്. അദ്ദേഹം ജൂലിയസ് സീസറിന്റെ മകനല്ല. ഹി വാസ് ദ നെഫ്യു ഓഫ് ജൂലിയസ് സീസർ. ജൂലിയസ് സീസറിന്റെ നെഫ്യു, സഹോദരിയുടെ മകനായിരുന്നു ഔഗസ്റ്റസ് സീസർ. ഔഗസ്റ്റസ് സീസറിനെ 4 വയസ്സുള്ളപ്പോൾ, അറ്റ് ദി ഏജ് ഓഫ് 4, ഹിസ് ഫാദർ പാസ്ഡ് അവേ. സോ ഹി വാസ് അണ്ടർ ദ കെയർ ഓഫ് ജൂലിയസ് സീസർ, ദ കിങ് ഓഫ് റോം. ജൂലിയസ് സീസർ ആയിരുന്നു അദ്ദേഹത്തെ പഠിപ്പിച്ചു വളർത്തിക്കൊണ്ടുവന്നത്. സോ ഹി വാണ്ടഡ് ഹിസ് നെഫ്യൂ, ഹിസ് അഡോപ്റ്റഡ് സൺ ഔഗസ്റ്റസ് സീസർ, ഈസ് ഗോയിങ് ടു ബിക്കം ഹിസ് നെക്സ്റ്റ് കിങ്. അടുത്ത രാജാവായി തന്റെ നെഫ്യൂ, തന്റെ അഡോപ്റ്റഡ് സൺ, ഞാൻ പറയുന്ന പദ ശ്രദ്ധിക്കണം, അഡോപ്റ്റഡ് സൺ. നമ്മൾ വായിച്ച വാക്യത്തിൽ അവിടേക്ക് വരും, അടിമത്തത്തെ കുറിച്ച് പറയും, അഡോപ്ഷനെ കുറിച്ച് വരും. അതുകൊണ്ടാണ് പദ ശ്രദ്ധിക്കേണ്ടത്. അഡോപ്റ്റഡ് സൺ ബിക്കെയിം ദ നെക്സ്റ്റ് കിങ്. പ്രൈസ് ദ ലോർഡ്. ആക്ച്വലി അദ്ദേഹത്തിന്റെ പേര് അതല്ലായിരുന്നു. ഗാവിയസ് ഒക്ടേവിയൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ദ സെനറ്റ് ഗേവ് ഹിം ദിസ് നെയിം അഗസ്റ്റസ്. അഗസ്റ്റസ് എന്നുള്ള പേര് സെനറ്റ് അദ്ദേഹത്തിന് കൊടുത്തതാണ്. ദ മീനിങ് ഓഫ് അഗസ്റ്റസ് മീൻസ് റിവേർഡ് വൺ. അതിൽ നിന്നായിരിക്കും റിവറൻ്റ് എന്നുള്ള വാക്ക് വന്നത്. ഐ ഡോണ്ട് നോ, റിവേർഡ് വൺ എന്നാണ് അതിന്റെ അർത്ഥം, അഗസ്റ്റസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം. സെനറ്റ് ഗേവ് ഹിം ദ നെയിം റിവേർഡ് വൺ അഗസ്റ്റസ്. So he became known as Augustus Caesar. Praise the Lord. He was ruled over the Roman Emperor from BC 63 to AD 14. AD 14. Marannu pogarade aa sankheyum. AD 14 vare Augustus Caesar, Augustus Caesar, Israel Roman Emperor aayitte vaazhuvanayitte idayi thirunnu. Then what is this connection?
after his father or Julius Caesar, then he became the ruler. Julius Caesar പഠിപ്പിച്ചത് ഞാൻ ദൈവമാണെന്നാണ്. അദ്ദേഹത്തിന്റെ അഡോപ്റ്റഡ് സൺ പഠിപ്പിച്ചു ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്ന് പഠിപ്പിച്ചു. Nothing wrong with that, right? The former king was taught that I'm God. His son, adopted son, taught the people I'm the son of God. ഞാൻ ദൈവത്തിന്റെ മകനാണെന്ന് താൻ പഠിപ്പിച്ചു. You can see in the screen, there are four major the beliefs or things he taught the people. നാല് കാര്യമാണ് അദ്ദേഹം ജനത്തിനിടയിൽ പഠിപ്പിച്ചത്. ആരാണ്? അഗസ്റ്റസ് സീസർ. ഒന്ന്, ആം ദ സൺ ഓഫ് ഗാഡ്. സെക്കൻഡ് വൺ, ഹി ടോട്ട് ദ പീപ്പിൾ ഐ ഗിവ് യു പീസ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. മൂന്നാമത്തെ കാര്യം താൻ പഠിപ്പിച്ചത് ഐ ഫോർ ഗിവ് യുവർ സിൻ, ഞാൻ നിങ്ങളുടെ പാപത്തെ ക്ഷമിച്ചു തരുമെന്ന് അഗസ്റ്റസ് സീസർ പഠിപ്പിച്ചു. നാലാമത് താൻ പഠിപ്പിച്ചത് You believe me or die. നിങ്ങൾ എന്നെ അനുസരിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നുകളയും എന്നായിരുന്നു താൻ പഠിപ്പിച്ചത്. This was the four major beliefs. Praise the Lord. Augustus Caesar taught to the people, the Roman people. നാല് പ്രധാന ചിന്തകളാണ് താൻ ജനത്തിനിടയിൽ അടിച്ചു ഇറക്കിയത്. ഒന്ന്, ഞാൻ ദൈവത്തിന്റെ മകനാണ്. രണ്ട്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും. Praise the Lord. 3, ഞാൻ നിങ്ങളുടെ പാപത്തെ ക്ഷമിച്ചു തരും. 4, നിങ്ങൾ എന്നെ വിശ്വസിച്ച് അനുസരിച്ചാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നുകളയും. Praise the Lord. ഈ നാല് കാര്യവും സ്വർഗത്തിലെ ദൈവം കേട്ടപ്പോൾ ദൈവം തീരുമാനിച്ചു, This is the right time to send my own son, my begotten son, my only begotten son, എന്റെ ഏകജാതനായ പുത്രനെ ഈ സമയമാണ് ലോകത്തിലേക്ക് അയച്ചു കൊടുക്കേണ്ടതെന്ന് ദൈവം തീരുമാനിച്ചു. അതാണ് ഗലാത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് തൂലിയെ കുറിക്കുമ്പോൾ എഴുതിയത്, കാലസമ്പൂർണത വന്നപ്പോൾ, at the fullness of time, God sent his only begotten son, born in a woman. Praise the Lord. Hallelujah. Stotram. അവിടെ എഴുതിയിരിക്കുന്നതിൽ ഒരു പദപ്രയോഗമുണ്ട്. Praise the Lord. ദൈവം തീരുമാനിച്ചു, ഈ സമയമാണ് എന്റെ പുത്രനെ ലോകത്തിന് ഞാൻ പ്രദാനം ചെയ്യേണ്ടത്. Right time. കാരണം ഒരുവൻ അവകാശപ്പെടുന്നു ഞാൻ ദൈവത്തിന്റെ പുത്രനാണെന്ന്, അവന്റെ അപ്പൻ അവകാശപ്പെടുന്നു ഞാൻ ദൈവമാണെന്ന്. അവൻ ദൈവവുമല്ല, അവന്റെ മോനുമല്ലതേ, അഡോപ്റ്റഡ് സണ്ണാണ്. എന്നാൽ ഞാൻ അയക്കുന്നത് ഒരു അഡോപ്റ്റഡ് സണ്ണിനെ അല്ല, എന്റെ ഏകജാതനായ പുത്രനെ, അല്ലെങ്കിൽ എന്റെ മടിയിൽ പ്രമോദിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ പുത്രനെ ഞാൻ ലോകത്തിന് അയച്ചു കൊടുക്കുന്നെന്ന് ദൈവം തീരുമാനിച്ചു. അല്ലെങ്കിൽ നമുക്കൊരു സ്തോത്രം പറയാമോ? ഹല്ലേലൂയ. നമ്മൾ ഇവിടെ ഇരിക്കുന്നതിന്റെ കാരണക്കാരൻ വേറെ ആരുമല്ല, ഐ പി സി ഓർലാൻഡോ അല്ല, ഹല്ലേലൂയ ഇവിടുത്തെ ബോർഡല്ല, അതെല്ലാം വളരെ നല്ലതാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്നതിന്റെ ഏക കാരണക്കാരൻ എന്റെ ദൈവം എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി എന്നെ നാശത്തിന് രക്ഷിക്കുവാൻ തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്ന ഏക കാരണത്താലാണ് ഞാനും നിങ്ങളും ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. സന്തോഷമുള്ളവരെല്ലാം ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. സ്തോത്രം. ദൈവാത്മാവിനെ വളരെയധികം ശക്തീകരിച്ച ഒന്ന് രണ്ട് പദത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. അഗസ്റ്റസ് സീസർ പഠിപ്പിച്ചത് ഞാൻ പറഞ്ഞല്ലോ, നാല് കാര്യം. ഒന്ന് പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ മോനാണെന്ന് പറഞ്ഞു. അവൻ ദൈവത്തിന്റെ മോനൊന്നുമല്ല, യഥാർത്ഥമായി ദൈവത്തിന്റെ മോനെ ദൈവം പരിചയപ്പെടുത്തി ലോകത്തിന്. പ്രൈസ് ദി ലോർഡ്. രണ്ടാമത് പഠിപ്പിച്ചു, ഐ ഗിവ് യു പീസ്, അവൻ സമാധാനം തരുമെന്ന് പഠിപ്പിച്ചു. ബട്ട് ഹി ഡൈഡ് അറ്റ് ദി ഏജ് ഓഫ് 14, AD 14 താൻ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. സമാധാനം തരുവാനൊത്തില്ല. എന്നാൽ കർത്താവ് പറഞ്ഞു, ഐ വിൽ ഗിവ് യു പീസ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം. ആ സമാധാനം അനുഭവിച്ച ദൈവമക്കൾ കരങ്ങളുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ട്. ഒന്ന് സ്തുതിച്ചാട്ട് ദൈവമക്കളെ.
എന്തെങ്കിലും ജീവിതത്തിൽ ദൈവത്തിന്റെ സമാധാനം കിട്ടിയിട്ടുള്ളവരൊന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. എന്തെങ്കിലും ജീവിതത്തിലെ ഒരു വേളകളിൽ ഭാരപ്പെട്ടപ്പോൾ, വേദനപ്പെട്ടപ്പോൾ, നിരാശപ്പെട്ടപ്പോൾ, തളർന്നപ്പോൾ എന്റെ ദൈവത്തിന് കരം വന്ന് ഇന്ന് രാവിലെ സംഗീതത്തിൽ കേട്ടല്ലോ, the touching heart, hallelujah, the anointing heart, the encouraging heart, praise the Lord, the directing heart, അവൻ നമ്മുടെ കാര്യം തൊട്ട്, അവന്റെ കാര്യം തൊട്ട് നമ്മെ വിടുവിച്ച ആ ദൈവ സ്നേഹത്തിനായി നമ്മുടെ കാര്യങ്ങൾ ഉയർത്തി, കാര്യങ്ങൾ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞ് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ലൂക്കോസ് സുവിശേഷം 1:30 കടന്നു വന്നാട്ടെ. ലൂക്ക് ചാപ്റ്റർ 1:30. Thank you. Somebody can read it in English. ജൂലിയസ് സീസറെ അഡോപ്റ്റ് ചെയ്ത ഒരു മോനെ കുറിച്ചാണ് നമ്മൾ ഇത്രയും സമയം പറഞ്ഞത്. നമ്മൾ ഇനിയും ചിന്തിക്കുവാൻ പോകുന്നത് ഒരു അഡോപ്റ്റഡ് സൺ അല്ല, ദൈവത്തിന്റെ സ്വന്തം പുത്രനെ കുറിച്ച് ദൈവം പറയുന്ന പദമാണ്. സ്വന്തം പുത്രനെ കുറിച്ച് ദൈവം പറയുന്ന പദമാണ്. പ്രൈസ് ദ ലോർഡ്. ക്രിസ്തു കൗൺസിൽ കൂടിയിരിക്കുമായിരുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് പേര് കൂടിയിരിക്കുകയായിരുന്നു. അഗസ്റ്റ് സീസർ ഭരിച്ചുകൊണ്ടിരിക്കുക, അവൻ പറയുകയാണ്, ഐ എം ദ സൺ ഓഫ് ഗാഡ്, ഐ ഗിവ് യു പീസ്, ഐ ഫോർഗീവ് യുവർ സിൻ. പിന്നെ പറയുകയാണ്, ബിലീവ് മീ ഓർ യു ഡൈ. ദൈവതൃത്വ കൗൺസിലിന് അത് സഹിക്കാൻ പറ്റിയില്ല. ദൈവം വിളിച്ചു ഗാബ്രിയേൽ. ഗബ്രിയേലോടി അടുത്ത് എന്നു, ഓ ലോർഡ്, ഗോ ടു ദ വില്ലേജ് ഓഫ് നസറത്ത്. നീ നസറത്തിലേക്ക് ഒന്ന് പോ. ദേർ ഈസ് എ യങ് ലേഡി, ഹെർ നെയിം ഈസ് മേരി. ടെൽ ഹെർ യു ആർ ഗോയിങ് ടു ബി കൺസീവ്. ഗബ്രിയേലിന് അത് വിശ്വസിക്കാൻ ഒത്തില്ല. ഗബ്രിയേലിന് അത്ഭുതം തോന്നി. ഗബ്രിയേൽ പറഞ്ഞു, ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടെ, എന്റെ ഭാവനയിൽ ഞാൻ കാണുകയാണ്. ഗബ്രിയേലിന്റെ മനസ്സിൽ ഇങ്ങനെ വന്നു, ലോർഡ്, ഹൗ കാൻ ഇറ്റ് ഹാപ്പൻ? എങ്ങനെയാ അത് സംഭവിക്കുന്നത്? ഷീ ഈസ് നോട്ട് യെറ്റ് മാരീഡ്. അവൾ വിവാഹം കഴിച്ചിട്ട് പോലുമില്ലല്ലോ. ഹൗ കാൻ ഇറ്റ് ഹാപ്പൻ? ദൈവം പറഞ്ഞ ഒരു കാര്യം എന്റെ മനസ്സിൽ ദൈവാത്മാവ് തന്ന ചിന്ത ഞാൻ ഇന്ന് പകൽക്കാലം എന്റെ പ്രിയ സഹോദരന്മാരായിട്ട് ഷെയർ ചെയ്യുകയാണ്. ആ സന്ദേശം ഇന്ന് പകൽക്കാലം ചില ജീവിതങ്ങൾക്ക് വിടുതലായി തീരും എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞ പദം ഞാൻ നിങ്ങളോട് പറയുക. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയാ. ഗബ്രിയേലിനോട് എന്റെ ദൈവം പറഞ്ഞത് ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ ആത്മാവിൽ കാണുന്നു. യെസ്, ഇറ്റ് ഈസ് ഇംപോസിബിൾ ടു മാൻ, ബട്ട് ഇറ്റ് ഈസ് പോസിബിൾ ടു മീ. പ്രൈസ് ദ ലോർഡ്. അത് മനുഷ്യരാൽ അസാധ്യമാണെങ്കിലും എന്നോലത് സാധ്യമാണ്. ആരിന്ന് വിശ്വസിക്കും? ആരിന്ന് വിശ്വസിക്കും? കാര്യങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. If you think that something is not possible, hallelujah, God, Holy Spirit is talking to you. It is possible by God. Hallelujah. സന്തോഷമുള്ളവർ, ഈ ഏറ്റെടുക്കാവുന്നവർ, കാര്യങ്ങൾ അടിച്ച് ദൈവത്തെ സ്തുതിക്കാം. Doesn't matter what kind of problem you are going through, doesn't matter what kind of sickness you are going through, my God is telling you, it is possible. It is possible. Praise the Lord. എന്റെ ദൈവത്തെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ല. കരങ്ങൾ ഉയർത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചാട്ടെ. വിശ്വസിക്കുന്നവർ മാത്രം ഉയർത്തിപ്പിടിച്ചാട്ടെ. അല്ലേ, എന്റെ ദൈവത്തെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ലെന്ന് ജീവിതത്തിൽ അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടില്ലേ സഹോദര? അറിഞ്ഞിട്ടില്ലേ സഹോദരി? എന്റെ ദൈവത്തെ കൊണ്ട് കഴിയാത്തത് ഒന്നുമില്ലെന്ന് അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടില്ലേ? ഒന്ന് ഉച്ചത്തിൽ സ്തോത്രം ചെയ്യാമോ? ഒന്ന് ഉച്ചത്തിൽ ആരാധന വിളിച്ച് സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. രാവിലെ 5:30 മുതൽ പരിശുദ്ധാത്മാവിനോട് വാദിക്കുന്ന ഇതാണ്. നീ സഭയോട് പറ ഇറ്റ് ഈസ് പോസിബിൾ. നീ സഭയോട് പറ എന്നെ കൊണ്ട് കഴിയാത്തത് ഒന്നുമില്ലെന്ന് നീ സഭയോട് പറ.
നിയമം പറയുന്നു അത് നടക്കയില്ലെന്ന്, ഡോക്ടേഴ്സ് പറയുന്നു നടക്കയില്ലെന്ന്, മെഡിക്കൽ സയൻസ് പറയുന്നു നടക്കയില്ലെന്ന്, ഹല്ലേലൂയ എക്സ്റേ റിപ്പോർട്ട് പറയുന്നു നടക്കയില്ലെന്ന്, ഹല്ലേലൂയ ഡയഗ്നോസ് റിപ്പോർട്ട് പറയുന്നു നടക്കയില്ലെന്ന്. എന്നാൽ എന്റെ ദൈവം പറയുന്നു ഇറ്റ് ഈസ് പോസിബിൾ, ഇറ്റ് ഈസ് പോസിബിൾ. എന്റെ ദൈവം പറയുന്നു ഇറ്റ് ഈസ് പോസിബിൾ. അന്യഭാഷകൾ ദൈവത്തെ സ്തുതിക്കാവുന്നവർ അന്യഭാഷകൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ ഉച്ചത്തിൽ നമുക്ക് ദൈവത്തോടെന്ന് പറയാ, എന്റെ ദൈവമേ എന്റെ ജീവിതത്തിൽ അസത്യം സത്യമാക്കി തരുവാൻ എന്റെ ദൈവം ഇന്നും ശക്തനായ ദൈവമാണ്. ഐ ബിലീവ് ദാറ്റ്, ഐ ടേക്ക് ദാറ്റ് വേർഡ്, ഐ ടേക്ക് ദാറ്റ് വേർഡ്. നമ്മുടെ ദൈവത്തിന്റെ കാര്യം ഹെൽപ്പിംഗ് ഹാൻഡ് ആണ്, അനോയിന്റിംഗ് ഹാൻഡ് ആണ്, പ്രൈസ് ദ ലോർഡ് ഡയറക്റ്റിംഗ് ഹാൻഡ് ആണ്, പ്രൈസ് ദ ലോർഡ്. അത് ചലിക്കുന്ന കരമാണ്, ആ തേജസ്സിനെ നമുക്കൊന്ന് കാണാം. ഉയർന്നും പൊങ്ങി വിരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്ന എസ്ഐയാവ് കണ്ട ദർശനം ഇന്ന് വേൽക്കാലം കാണാം. ഔട മാരി ഹബ്ദരാരവ മരൂപമലയിൽ വെളിപ്പെട്ടു വന്ന ദൈവ തേജസ്സിന്റെ ദ പ്രസൻസ് ഓഫ് ഹോളി സ്പിരിറ്റ്. ഐ ഫീൽ ദ പ്രസൻസ് ഓഫ് ഹോളി സ്പിരിറ്റ്. ചില രോഗികളുടെ മേൽ ഇന്ന് വൽക്കാലം ദൈവം വിടുതലയച്ചു കൊണ്ടിരിക്കുകയാണ്. ചില ബന്ധനങ്ങളെ ദൈവം അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില കുടുംബ ബന്ധനങ്ങളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ചലിക്കുന്ന ദൈവത്തിന്റെ കരത്തിനായി സ്തോത്രം. സ്തോത്രം. ഗബ്രിയേൽ അവിടെ നിന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഫാദർ ഗാഡ്, സൺ ഗാഡ് ആൻഡ് ഹോളി സ്പിരിറ്റ്. ഹല്ലേലൂയ. അവിടെ ഒരാൾ എഴുന്നേറ്റ് നിന്നപ്പോൾ ഞാൻ എൻ്റെ ഭാവനയിൽ കാണുക. പിതാവ് പറഞ്ഞു, യു ഗോ ആൻഡ് ടെൽ എ യങ് ലേഡി മേരി, ടെൽ ഹർ യു ആർ ഗോയിങ് ടു ബി കൺസീവ്, ഇറ്റ് ഈസ് പാസിബിൾ ടു മീ. പ്രൈസ് ദ ലോർഡ്. അപ്പുറത്ത് പരിശുദ്ധാത്മാവ് ഇരിപ്പുണ്ട്. ഹോളി സ്പിരിറ്റ് പറഞ്ഞു, ഐ ടേക്ക് കെയർ ദാറ്റ്, ഐ ടേക്ക് കെയർ. അതാണ് നമ്മൾ വായിച്ചത്. പരിശുദ്ധാത്മാവ് മറിയയോട് ഗബ്രിയേൽ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും, അപ്പോൾ അത് സംഭവിക്കും. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ സ്തോത്രം. പരിശുദ്ധാത്മാവ് എന്റെ മേൽ ഇന്നോട് നിഴലിടണമെന്ന് ആഗ്രഹിക്കുന്നവര് ഒന്ന് സ്തോത്രം ചെയ്യാം. I need the power of the Holy Spirit. Lord, I don't want anything other than your power of the Holy Spirit. Glory shakara badarashiyarava. Hallelujah. ദൈവാത്മാവിനോട് പറഞ്ഞു, നീ പ്രസംഗം ഇവിടെ നിർത്താൻ പറഞ്ഞു. ഹല്ലേലൂയ. കാൻ യു സ്റ്റാൻഡ് ഇൻ യുവർ ഫീറ്റ്? ഹല്ലേലൂയ. ആർക്കിന്ന് വൽക്കാലം ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്റെ മേൽ ഒന്ന് നിഴലിടണമെന്ന് ആഗ്രഹിക്കുന്നവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. Nothing else God want us to do. Just submit ourselves. Just hallelujah, give you in thy hand. ദൈവ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. വേറൊന്നും പ്രാർത്ഥിക്കണ്ട. രോഗം മാറുന്ന കാര്യം പ്രാർത്ഥിക്കണ്ട. ഇപ്പോൾ പിള്ളേരുടെ കാര്യം ഇപ്പോൾ പ്രാർത്ഥിക്കണ്ട. വേറൊന്നും പ്രാർത്ഥിക്കണ്ട. ഒരു കാര്യം പ്രാർത്ഥിക്കണം. Lord, I need the touch of Holy Spirit. രാവിലെ പ്രയാളനിൽ പരിശുദ്ധാത്മാ പറഞ്ഞു, ബൈബിൾ സ്റ്റഡിയിൽ ദൈവ പരിശുദ്ധാത്മാ പറഞ്ഞു, എനിക്ക് നിന്റെ മഹത്വം കാണണം. ഐ വാണ്ട് ടു സീ ദ ഗ്ലോറി ഓഫ് ഗോഡ്. സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, ദൈവത്തിന്റെ കരം ചലിക്കുന്ന കരമാണ്. എങ്ങനെ സംഭവിക്കും? ഇറ്റ് ഈസ് ഇംപോസിബിൾ, ഇറ്റ് ഈസ് ഇംപോസിബിൾ. ഡോക്ടർ സേസ്, ലോ സേസ്, എല്ലാം പറയുന്നു ഇറ്റ് ഈസ് ഇംപോസിബിൾ. എന്റെ ദൈവം പറയുന്നു ഇറ്റ് ഈസ് പോസിബിൾ, ഇറ്റ് ഈസ് പോസിബിൾ. ഹൈ, വൈ, ഹൗ? ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും. ഓ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടുമ്പോൾ അത് സംഭവിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടുമ്പോൾ അത് സംഭവിക്കും. ഗ്ലോറി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ രബാല ശക്കര ബൈദാലാശിയ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടുമ്പോൾ രോഗം മാറും,
ബന്ധങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, തലമുറകളെ ദൈവം വിടുവിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അസാധ്യത സാധ്യമാകും.